എൻഐഎ മോഡലിലേക്ക് സിബിഐയെ മാറ്റാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. സംസ്ഥാനങ്ങളുടെ അനുമതിയില്ലാതെ തന്നെ കേസുകൾ അന്വേഷിക്കാൻ സിബിഐക്ക് അധികാരം നൽകാനുള്ള പുതിയ നിയമവുമായി മോദി സർക്കാർ എത്തുകയാണ്. അതായത് സിബിഐയെ സർവത്ര സ്വതന്ത്രയാക്കുന്നത് ഇപ്പോൾ മോദി സർക്കാരിൻ്റെ പരിഗണനയിലാണ്. സംസ്ഥാനങ്ങളുടെ അനുമതിയില്ലാതെ തന്നെ കേസുകൾ അന്വേഷിക്കാൻ സിബിഐക്ക് അധികാരം നൽകാനുള്ള നിയമം ഉടൻ കൊണ്ടുവരാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. ഇക്കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സജീവ പരിഗണനയിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും അതിശക്തമായ നിയമം വേണമെന്ന അഭിപ്രായക്കാരാണ്. പലതവണ ഇത്തരമൊരു നിയമനിർമ്മാണത്തിന് ശ്രമിച്ചെങ്കിലും സംസ്ഥാനങ്ങൾ ശക്തമായി എതിർത്തതിനാൽ തുടർ നടപടി ഉണ്ടായിട്ടില്ല. എന്നാൽ ഇത്തവണ നിയമവുമായി മുന്നോട്ട് പോകാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. സിബിഐയുടെ പ്രവർത്തനത്തെ സംസ്ഥാന സർക്കാരുകൾ തടസ്സപ്പെടുത്തുന്നതാണ് ഇതിന് പ്രധാന കാരണം. കേരളവും ഈയിടെ സിബിഐക്കെതിരെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സിബിഐയെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായി മാറ്റാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം. എൻഐഎ പോലെ അതിശക്തമായ ഇടപെടലുകൾക്ക് ഇതോടെ സിബിഐക്ക് കഴിയും എന്നതാണ് വാസ്തവം. കരട് ബിൽ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാനങ്ങൾ സിബിഐക്ക് കൈമാറിയ കേസുകളുടെ കണക്കുകൾ ശേഖരിക്കാനും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. 1946 ഡൽഹി സ്പെഷ്യൽ പോലീസ് എസ്റ്റാബ്ലിഷ്മെൻ്റ് നിയമത്തിലെ വ്യവസ്ഥ അനുസരിച്ചാണ് സിബിഐയുടെ പ്രവർത്തനം. സംസ്ഥാനങ്ങളുടെ അനുമതി സംബന്ധിച്ച് ഈ നിയമത്തിലുള്ള വ്യവസ്ഥ ഭരണഘടനാപരമാണെന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നീക്കം. കേരളം ഉൾപ്പെടെ BJP ഇതര ഭരണമുള്ള 8 സംസ്ഥാനങ്ങൾ ഇതിനോടകം തന്നെ പൊതു അനുമതി പിൻവലിച്ചിട്ടുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസി NDA, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയവയ്ക്ക് സംസ്ഥാനങ്ങളിൽ കേസ് അന്വേഷിക്കാൻ സർക്കാരുകളുടെ അനുമതി വേണ്ട. എന്നാൽ സിബിഐക്കാകട്ടെ അനുമതി വേണം എന്നതാണ് ഇപ്പോഴത്തെ നിയമം. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ തന്നെ ഏകദേശം 400 കേസുകളുണ്ടെന്നാണ് സിബിഐ വൃത്തങ്ങൾ തന്നെ പറയുന്നത്. സിബിഐക്കായി പ്രത്യേക നിയമമുണ്ടാക്കാൻ 1970 1989 1991-92 കാലഘട്ടത്തിലും കേന്ദ്രത്തിന് മുന്നിൽ ശുപാർശകൾ ഉണ്ടായിരുന്നു. പലതവണ ശുപാർശകൾ വന്നിരുന്നുവെങ്കിലും സംസ്ഥാനങ്ങളെ പിണക്കാൻ മടിച്ച് ഈ നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു കഴിഞ്ഞ സർക്കാരുകൾ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അഴിമതി ഉൾപ്പെടെ തുടച്ചു നീക്കാൻ സിബിഐ അനിവാര്യമാണെന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്. ന്യൂസ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.